ഡോക്ടറെ തുടരുന്നു. ഡോക്ടർ, ഈ എല്ലുകളുടെ തേയ്മാനത്തിന് ഏതെല്ലാം തരത്തിലുള്ള ചികിത്സകൾ ലഭ്യമാണ്? ഈ ചികിത്സയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇത് ചെയ്യേണ്ടത് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്. പലപ്പോഴും ഓസ്റ്റിയോപൊറോസിസ് ആരും നമ്മൾ ഒന്നുകിൽ നടുവേദനയോ അങ്ങനെ എന്തെങ്കിലും വേദന ഉണ്ടെങ്കിൽ പോകും. പക്ഷേ ഓസ്റ്റിയോപൊറോസിസിൽ ആസ് സച്ച് വലിയ വേദനകളില്ല. ഓക്കെ, വേദനകളില്ല. നമ്മളിത് കണ്ടിപ്പോൾ ഇവിടെ വിളിച്ചവരിൽ 45 വയസ്സ് 60 വയസ്സാണ്. ഇതൊന്നും ഇപ്പോൾ വലിയ വയസ്സല്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന 70, 80, 90 ആ പ്രായത്തിലുള്ളവരെയാണ്. മിക്കവാറും ഇവരിൽ ഫ്രാക്ചേഴ്സാണ് കാണുന്നത്. ഒരു സ്പോണ്ടേനിയസ് ഫ്രാക്ചർ, വലിയ വീഴ്ചയൊന്നും വേണ്ട. ഒന്ന് തട്ടിമുട്ടി അല്ലെങ്കിൽ ഒന്ന് കൂന് വന്നു. ചിലർക്ക് ജസ്റ്റ് കൂന്, വല്ലാണ്ട് കൂന് വരണോ, നടക്കാൻ ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ ഈ എല്ലിൻ്റെ ഇതൊക്കെ, ഈ വെർട്ടിബ്രയൊക്കെ, ഈ കരേശുക്കളൊക്കെ നല്ലോണം കൊളാപ്സ് ചെയ്തിരിക്കുന്നുണ്ടാവും. അപ്പോഴാണ് നമ്മൾ അറിയണം ഇങ്ങനെ ഫ്രാക്ചർ ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ അപ്പോൾ നമുക്ക് രണ്ട് വിധത്തിലെ ചികിത്സാ രീതികളെ ചിക്കും. ഒന്ന്, ഇത് പ്രിവെൻഷൻ്റെ, അതല്ലെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും ഓസ്റ്റിയോപൊറോസിസ് ഉള്ളവരെ എങ്ങനെ നമ്മൾ ചികിത്സിക്കണം, ഈ ഫ്രാക്ചേഴ്സ് വന്നവരെ എങ്ങനെ ചികിത്സിക്കണം. ഫ്രാക്ചേഴ്സ് വന്നവരെ നമുക്ക് അറിയാം സ്പെഷ്യലൈസ്ഡ് ട്രീറ്റ്മെൻറ്റ് വേണം അതിനായിട്ട്. പിന്നെ ഈ വയസ്സായവർ തപ്പിത്തടഞ്ഞ് വീഴാതിരിക്കാനാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വീട്ടിൽ. അതിനുള്ള ഇപ്പോൾ പലപ്പോഴും ഈ ഓർമ്മക്കേടുള്ളവർ ഒരുപാടുണ്ട്. കണ്ണ് ഐസൈറ്റ് കുറവുള്ളവർ ഒരുപാടുണ്ടാവും. അപ്പൊ അതൊക്കെയാണ് ഇവര് ചിലപ്പോൾ വീഴാൻ ഉള്ള, ഇപ്പോഴത്തെ വീടുകളുടെ തറയൊക്കെ മിനുസമായിരിക്കും. അപ്പൊ എപ്പോഴും ഒരു വടി വരുന്നത് കുഴപ്പമില്ല. ഇപ്പൊ അതൊരു ഇതല്ലെങ്കിൽ കൂടെ, ഇഷ്ടമല്ലെങ്കിൽ കൂടെ ഒരു വടി കൊണ്ട് നടക്കുന്നതായിരിക്കും ഉത്തമം. പിന്നെ വഴി ഒരുപാട് ഫർണിച്ചറും അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഇടാതിരിക്കുക, ഒഴിവാക്കുക, ഇങ്ങനെ പ്രായം ഉള്ള ഇതില്ലേ. അപ്പം അങ്ങനെ ഫോൾസ്, വീഴ്ചകൾ ഒഴിവാക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഫ്രാക്ചർ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ചുള്ള ഇത് വേണം. ഡോക്ടർ, നമുക്കൊരു കോളിന് ശേഷം തിരികെ വരാം. ഹലോ, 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 ഡോക്ടർ ലൈവ് ആണ്. അതെ, ചോദിച്ചോളൂ. ഞാൻ മസ്കറ്റിൽ നിന്നാണ് വിളിച്ചത്. എന്റെ പേര് ജഗു. ആ, പറഞ്ഞോളൂ. അവരു ആ ഡോക്ടറോട് സംസാരിക്കാനുണ്ട്. ഞാനേ, എന്റെ പേര് ജഗു എന്ന്, 40 വയസ്സുണ്ട്. അത് എനിക്ക് കാല് മുട്ട് ഭയങ്കര പെരുപ്പാണ്. ഞാൻ വണ്ടിയാണ് ഓടിക്കുന്നത്. പെരുപ്പാണോ വേദനയാണോ? കാല് മടക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തരിപ്പാ, തരിപ്പ് ഒരു ഇങ്ങനെ തരിച്ച ഒരു കറുപ്പ് പോലെ ഇങ്ങനെ ഒരു എന്തോ വേദനയല്ല, ഒരു ഭയങ്കരമായിട്ട് ഇങ്ങനെ മുട്ടിന് താഴെയാണോ? രണ്ട് കാല് മുട്ടിന് താഴെയല്ലേ? മുട്ട് മുട്ടിന് മുകളിലോട്ടും കാല് ഫുള്ളായിട്ടുണ്ട്. സ്മോക്കറാണോ? ഇല്ല ഇല്ല, പുകവലിയില്ല. ഇത് മിക്കവാറും നമ്മുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. നമ്മൾ വണ്ടി ഓടിക്കുന്നല്ലേ പറഞ്ഞ ഒരുപാട്. അപ്പൊ ഇത് തേയ്മാനം കൊണ്ടുണ്ടാവുന്നതല്ല. അല്ല, ഇത് തേയ്മാനം കൊണ്ടുണ്ടാവുന്നല്ല. നമ്മള് എങ്ങനെ ഓരോ അവയവം ഉപയോഗിക്കുന്നുള്ളതിന്റെ അനുസരിച്ചാണ്. അപ്പൊ നടുവിന് വേദന ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇനി ഡിസ്കിന്റെ വല്ലത് ഉണ്ടോ എന്നുള്ളത് നോക്കിക്കണം. അല്ലെങ്കിൽ എപ്പോഴും വണ്ടി ഓടിക്കുന്നവർ ഇരിക്കുന്ന പൊസിഷൻ, കാലിലേക്കുള്ള ഞരമ്പ് പ്രസ് ആവണത്, ഇതൊക്കെയാണ് ഇതിന്റെ ഈ സാധാരണ ഇങ്ങനെ തരിപ്പുണ്ടാവുക, രണ്ടു കാലിലും തരിപ്പുണ്ടാവുന്നതിന്റെ കാരണങ്ങൾ. മറ്റൊരു കോളിലേക്ക് പോകണം. ഹലോ, അതെ, ചോദിച്ചോളൂ ഡോക്ടറോട്. ഡോക്ടറെ നമസ്കാരം. നമസ്കാരം, മസ്കറ്റിൽ നിന്നാ വിളിക്കുന്നേ. എന്റെ വലത് കൈ, എനിക്കൊരു 38 വയസ്സായി. എന്റെ വലത് കൈ, നമ്മളിപ്പോ 1 ലിറ്ററിന്റെ വെള്ളം ഒരു ബോട്ടിൽ എടുക്കുകയാണെങ്കിൽ ഈ കൈയുടെ മുട്ടിന്റെ അവിടെ ഭയങ്കര വേദനയാണ്. അതെ, കൈമുട്ടിന്, കൈമുട്ടിന്. എത്ര നാളായി? ഇത് ഒരു 6 മാസമായി. ഇപ്പൊ വേദന തുടങ്ങിയിട്ട്, വേദന തുടങ്ങിയിട്ട് 6 മാസം. ഇപ്പൊ 1 ലിറ്ററിന്റെ വെള്ളത്തിന്റെ ഒരു ബോട്ടിൽ എടുത്താൽ മതി, കൈ ഭയങ്കര വേദന. അപ്പൊ തന്നെ വേദനയാവും, നമ്മൾ കൈ വിടേണ്ടി വരും. ഈ കയ്യിൽ എന്തെങ്കിലും ചെയ്താൽ ഭയങ്കര വേദന. അതിനെന്താ ചികിത്സ എടുത്തോ എന്തെങ്കിലും? ഇല്ല, ഞാനിപ്പോ ഇപ്പൊ റീസെന്റ് ആയിട്ട് അവിടെ നിന്ന് വന്നപ്പോ നാട്ടിൽ വന്നിട്ട് ചികിത്സിക്കാം എന്ന് വെച്ചിരിക്കുന്നു. സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. ഇത് എനിക്ക് തോന്നുന്നത് ഇത് ടെന്നിസ് എൽബോ ആണെന്നാണ് തോന്നുന്നത് പറയണ കേട്ടിട്ട്. അത് തേയ്മാനമായിട്ട് ബന്ധമില്ല. ഇതുപോലെ തന്നെ ഈ കൈമുട്ടിന്റെ താഴെ ഒരു ഇൻഫ്ലമേഷൻ വരുന്നതാണത്. അപ്പൊ നമ്മൾ വെയിറ്റ് പൊക്കാതിരിക്കുക, ഇങ്ങനെ തുണി പിഴിയൊക്കെ ചെയ്യില്ലേ, അപ്പോഴൊക്കെയാണ് അത് കൂടുന്നത്. അപ്പൊ അതൊക്കെ അവോയ്ഡ് ചെയ്യലാണ് അതിന്റെ പ്രധാനപ്പെട്ട ഇത്. പിന്നെ വേറെ കുറച്ച് മരുന്നുകളും ഉണ്ട്. പിന്നെ അതിന്റെ ഉള്ളിലേക്ക് ഇഞ്ചക്ഷനൊക്കെ ഉണ്ട്. നാട്ടിൽ വന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അത് ഓസ്റ്റിയോപൊറോസിസ് ആയിട്ട് ബന്ധമുള്ള, ഓസ്റ്റിയോപൊറോസ് ആയിട്ട് ബന്ധമില്ല, പ്രശ്നമല്ല. ഡോക്ടർ, ഇപ്പം ഓസ്റ്റിയോപൊറോസിസിന്റെ ചികിത്സകളെ കുറിച്ച്, അതിന് നമ്മൾ 2-3, ഒന്ന് നമ്മൾ കാൽഷ്യം, ഞാൻ നേരത്തെ പറഞ്ഞു, ഡയറ്റിൽ ശ്രദ്ധിക്കുക. പിന്നെ വ്യായാമം. വ്യായാമം എന്ന് പറഞ്ഞാൽ മറ്റേ അസുഖങ്ങളെ പോലെ വ്യായാമത്തിന് ഇതൊരു ഗുണമുണ്ടാവില്ല. ഇപ്പോൾ ചെറുപ്പകാലിപ്പോൾ നമുക്ക് എത്ര പെട്ടെന്ന് ഓസ്റ്റിയോപൊറോസിസ് വരുന്നു എന്നുള്ളത് നമ്മുടെ ചെറുപ്പകാലത്തെ ജീവിത രീതി അനുസരിച്ചിരിക്കും. ആ യൗവനാരംഭത്തിൽ, ആ ടീനേജ്, ആ സമയത്ത് നമ്മൾ എങ്ങനത്തെ ഭക്ഷണം കഴിക്കുന്നു, നമ്മുടെ ജീവിത ശൈലി എങ്ങനെയാണ്, അന്ന് നല്ലോണം വ്യായാമമൊക്കെ ചെയ്തിരുന്നു. ഈ അത്ലറ്റുകളിലൊക്കെ ബോൺ മാസ് കൂടുതലായിരിക്കും. അപ്പോൾ അവർക്ക് ഓസ്റ്റിയോപൊറോസിസ് പിന്നീട് വരാനുള്ള സാധ്യത കുറച്ച് കുറവായിരിക്കും.
പ്രായം ആയതിനു ശേഷം ഓസ്റ്റിയോപൊറോസിസ് വന്നതിന് ശേഷം നമ്മൾ വ്യായാമം ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് ഈ തേയ്മാനം ഒന്നും മാറില്ല, പക്ഷേ അതിന് ചുറ്റുമുള്ള മസിൽസിന് ബലം വരും. അപ്പോൾ ഈ ഫ്രാക്ചേഴ്സും ഇതുമൊക്കെ കുറയും. പിന്നെ നമ്മൾ മെഡിസിൻസ് ഒന്ന് നമ്മൾ ഇതിപ്പോൾ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടല്ല ഇത് പ്രധാനമായിട്ടും വരുന്നത്, ഇത് വേറെ ചില ഫാക്ടേഴ്സ് കൊണ്ടാണ്. പക്ഷേ എന്നാലും നമ്മൾ ഇതും ഇതിനോടനുബന്ധിച്ച് കാൽഷ്യത്തിൻ്റെയും വൈറ്റമിൻ ഡിയുടെയും ഡെഫിഷ്യൻസി ഉണ്ടാവും. പിന്നെ പഴയ കാലത്ത് ഈസ്ട്രോജൻസ് കൊടുത്തു, ഞാൻ പറഞ്ഞില്ലേ ഈസ്ട്രോജൻസ് ഇതിനെ പ്രൊട്ടക്റ്റീവാണ്, ഈസ്ട്രോജൻസ് കൊടുത്തിരുന്നു. പക്ഷേ ഈസ്ട്രോജൻസ് കൊടുക്കുന്നത് വരെ ഇതുണ്ടാവുള്ളൂ, അത് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെയും ഡിസ്കണ്ടിന്യൂ ചെയ്താൽ വരും. പിന്നെ ചില ക്യാൻസറൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ അത്ര അധികം ഉപയോഗിക്കാറില്ല, ജസ്റ്റ് മെനോപോസ് കഴിഞ്ഞ് ഒരു 5 കൊല്ലത്തേക്കൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, അത് കഴിഞ്ഞ് ഉപയോഗിക്കാറില്ല. ഓക്കെ, അപ്പോൾ ഭക്ഷണം ശ്രദ്ധിക്കുക, വ്യായാമം, മെഡിസിൻസ് അല്ലേ. പിന്നെ വേറെ കുറേ മെഡിസിൻസ് ഉണ്ട് കേട്ടോ, ഞാനിപ്പോൾ എല്ലാത്തിലേക്കും പോകുന്നില്ല. ഡോക്ടർ, നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദിയുണ്ട് ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ ഡോക്ടർ ലൈവ് ഇവിടെ അവസാനിക്കുന്നു. നാളെ വീണ്ടും 2:30 കാണാം. നമസ്കാരം.